എല്ലാവർക്കും നമസ്കാരം. സാഫിർജാൻ ഇഎക്സിന്റെ മാനുവൽ അക്കൗണ്ടിങ്ങിന്റെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഗ്രൂപ്പ്സ് ഓഫ് അക്കൗണ്ട്സിലെ അതായത് ചാപ്റ്റർ 3 ഗ്രൂപ്പ്സ് ഓഫ് അക്കൗണ്ട്സിലെ പാർട്ട് 7 കുറിച്ചാണ്. അപ്പൊ ഈ പാർട്ട് 7 നമുക്ക് പറയാനുള്ളത് അസറ്റുകളെ കുറിച്ചാണ്. അസറ്റുകളെ കുറിച്ച് നമ്മൾ ഇതിന് മുൻപ് പാർട്ട് 6 നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ് ഫിക്സഡ് അസറ്റ് അല്ലെ. അതില് ഒന്നാമതായിരുന്നു ഫിക്സഡ് അസറ്റ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടാമതായിട്ട് വരുന്ന ഗ്രൂപ്പാണ് അസറ്റിന്റെ രണ്ടാമത്തെ ഗ്രൂപ്പാണ് കറണ്ട് അസറ്റ് എന്ന് പറയുന്നത്. അപ്പൊ കറണ്ട് അസറ്റ് എന്താണെന്നും ഏതൊക്കെയാണെന്നൊക്കെ നമുക്ക് പറയുന്നതിന് മുൻപ് നിങ്ങൾ ചെയ്യേണ്ടത്, ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളാം. മറ്റുള്ളവർക്ക് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വലിയേറെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. നോക്കുക, കറണ്ട് അസറ്റ് പേരിൽ തന്നെ ഉണ്ട്. കറണ്ട് അസറ്റ് എന്ന് പറയുമ്പോ താൽക്കാലിക, അതായത് കുറച്ചു കാലം മാത്രമേ നമ്മുടെ ബിസിനസ്സിൽ നിലനിൽക്കുന്നുള്ളൂ. അതായത് ഒരു വർഷത്തിൽ കൂടുതൽ നിലനിൽക്കുകയാണെങ്കിൽ ഫിക്സഡ് അസറ്റ് ആണെങ്കിൽ ഒരു വർഷത്തിന് താഴെ മാത്രമേ ആർക്ക് ആയുസുള്ളൂ. ഒരുപക്ഷെ കറണ്ട് അസറ്റിന് നമുക്ക് അതിന്റെ ഡ്യൂറേഷൻ കണക്കാക്കുന്ന അങ്ങനെയാണ്, ഒരു വർഷത്തിന് താഴെ. അപ്പൊ ഒരു വർഷത്തിൽ കൂടുതൽ നിലനിൽക്കാത്ത എല്ലാ അസറ്റുകളും കറണ്ട് അസറ്റ് ആണ്. അപ്പോ ഈ കറണ്ട് അസറ്റിന് ഒരു പ്രത്യേകത കൂടി ഉണ്ട്. അത് ക്യാഷ് ആയിട്ട് കൺവേർട്ട് ആയിട്ടാണ് നമ്മൾ കയ്യിൽ നിന്ന് പോവുക. പല അസറ്റുകളും അങ്ങനെ ക്യാഷ് ആയിട്ടാണ് നമ്മൾ കയ്യിൽ നിന്ന് പോകുന്നത്. ആദ്യം ക്യാഷ് ആയി മാറും, പിന്നെയാണ് നമ്മളത് ക്യാഷ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കയ്യിൽ നിന്ന് എന്തായാലും ചെലവായി പോകും. അപ്പൊ അത്തരം അസറ്റുകളാണ് കറണ്ട് അസറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു വർഷത്തിൽ കൂടുതൽ നിലനിൽക്കാത്ത അസറ്റുകൾ. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ഒരു വർഷത്തിൽ കൂടുതൽ നിലനിൽക്കാത്ത അസറ്റ് എന്നുള്ളത്. അതിൽ ഒന്നാമതായിട്ട് വരുന്നതാണ് ക്യാഷ് ഇൻ ഹാൻഡ്, നമ്മുടെ കയ്യിലുള്ള ക്യാഷ്. അപ്പൊ നമ്മുടെ കയ്യിലുള്ള ക്യാഷ് ബാലൻസ്, ഒരു ബിസിനസിന്റെ കയ്യിലുള്ള ബാലൻസ് എന്ന് പറയുന്നത് ക്യാഷ് ബാലൻസ് ഒരിക്കലും സ്ഥിരമായിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മുടെ കയ്യിൽ തന്നെയുള്ള ക്യാഷ് നമുക്ക് സ്ഥിരമായിട്ടുണ്ടാവും ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ഏത് സമയത്തും നമുക്ക് ചെലവ് വന്നു പോവാം, എന്തെങ്കിലും അത്യാവശ്യം വരാം, നമുക്ക് അത് ചെലവാക്കി പോവാം. അപ്പൊ അത് ഫിക്സഡ് അല്ല, കറണ്ട് അസറ്റ്. അതിന്റെ അടുത്തതാണ് ക്യാഷ് അറ്റ് ബാങ്ക്. ക്യാഷ് അറ്റ് ബാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ടിലുള്ള ക്യാഷ്, നമ്മൾ ബാങ്കിൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ള ക്യാഷ്. അപ്പൊ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കറണ്ട് അസറ്റ് ആണ്. കാരണം നമുക്ക് ബാങ്കിൽ നിന്നും അത് വിഡ്രോ ചെയ്യേണ്ടി വരാം. അപ്പൊ അതൊന്നും ഒരു സ്ഥിരമായിട്ടുള്ളതല്ല, ശാശ്വതമായിട്ടുള്ളതല്ലാത്തതുകൊണ്ട് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ക്യാഷ് അറ്റ് ബാങ്കും ഒരു കറണ്ട് അസറ്റ് ആണ്. മറ്റൊന്നാണ് സ്റ്റോക്ക് ഇൻ ഹാൻഡ്, നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക്. നമ്മൾ പറഞ്ഞിരുന്നു ഗുഡ്സ് ആണ് സ്റ്റോക്കായി മാറുന്നത്. ആ സ്റ്റോക്കിന്റെ പേര് തന്നെയാണ് സ്റ്റോക്ക് ഇൻ ഹാൻഡ് എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക്. എന്തുകൊണ്ടാണ് കൂടുതൽ കാലം നിലനിൽക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് നിമിഷം വേണമെങ്കിൽ നമ്മൾ സെയിലായി പോവാം. അപ്പം സ്റ്റോക്ക് ഇൻ ഹാൻഡും നമ്മളെ സംബന്ധിച്ചിടത്തോളം കറണ്ട് അസറ്റ് ആണ്. ഇനി നോക്കാം പെറ്റി ക്യാഷ്. പെറ്റി ക്യാഷ് എന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നേരത്തെ നമ്മൾ ഒന്നാമത്തെ ചാപ്റ്ററിൽ തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. പെറ്റി ക്യാഷ് പറഞ്ഞാൽ ചെറിയ ചെറിയ എക്സ്പെൻസുകൾക്ക് വേണ്ടി നമ്മൾ നീക്കി വെക്കുന്ന ക്യാഷിനാണ് പെറ്റി ക്യാഷ് എന്ന് പറയുക. അപ്പൊ പെട്ടെന്ന് ചെറിയ ചെറിയ എക്സ്പെൻസുകൾ വരും, പെട്ടെന്ന് നമ്മൾ അത് ചെലവാക്കി പോകും. അപ്പോ അതിനായിട്ട് നമുക്ക് സെപ്പറേറ്റ് അക്കൗണ്ട് നമ്മൾ തയ്യാറാക്കാറുണ്ട്. പെറ്റി ക്യാഷ് ബുക്ക് ഒക്കെ നമ്മൾ തയ്യാറാക്കാറുണ്ട്. അതിൽ ചെറിയ ചെറിയ എക്സ്പെൻസുകൾ മാത്രം റെക്കോർഡ് ചെയ്തിട്ട് എത്രയാണ് നമുക്ക് ബാലൻസ് ഉള്ളതെന്നൊക്കെ നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇൻവെസ്റ്റ്മെന്റ്, ചെറിയ ചെറിയ നിക്ഷേപങ്ങൾ ഉണ്ടാവും. ചെറിയ ചെറിയ നിക്ഷേപങ്ങൾ, അതായത് ഡെയിലി കുറി എന്നൊക്കെ പറയാം, ഡെയിലി നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ അതൊന്നും കൂടുതൽ കാലത്തെ ഗ്യാപ്പ് ഉണ്ടാവില്ല, നമുക്ക് പെട്ടെന്ന് വിഡ്രോ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അതും ഒരു സ്ഥിരമായിട്ട് ഉണ്ടാവില്ല, അതും നമുക്ക് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കാലാവധി തീർന്നു. അതുപോലെ തന്നെയാണ് സൺട്രി ഡെപ്റ്റേഴ്സ്. സൺട്രി ഡെപ്റ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് പണം തരാനുള്ളവര്. അപ്പൊ ഈ പണം തരാനുള്ളവരെ നമ്മൾ ഒരുപാട് കാലം വെയിറ്റ് ചെയ്തിരിക്കില്ല, നമ്മൾ പെട്ടെന്ന് വാങ്ങും. അപ്പൊ വാങ്ങിക്കഴിഞ്ഞാൽ ഈ സൺട്രി ഡെപ്റ്റർ എന്ന് പറയുന്ന ആ ഒരു, ഇപ്പൊ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവരെ കയ്യിൽ നമ്മൾ ക്യാഷ് വാങ്ങുന്നതോടുകൂടി അവരുടെ ആ കാലാവധി അവസാനിച്ചു. അതായത് പിന്നെ നമുക്ക് റിസീവബിൾ ആയിട്ടില്ല, ഒന്നും കിട്ടാനായിട്ടൊന്നുമില്ല. ഓക്കെ, അതൊക്കെ ക്യാഷ് ആയി മാറി. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതൊക്കെ പിന്നീട് ക്യാഷ് ആയിട്ട് മാറുകയാണ്. എന്താ ക്യാഷ് ഇൻ ഹാൻഡ്, അതേപോലെ ക്യാഷ് അറ്റ് ബാങ്ക്, ബാങ്കിലുള്ള പണം നമ്മൾ വിഡ്രോ ചെയ്യുന്നു. അതുപോലെ സ്റ്റോക്ക് ഇൻ ഹാൻഡ്, കയ്യിലുള്ള സ്റ്റോക്കും അത് ക്യാഷ് ആയി മാറുന്നു. ഇതൊക്കെ നമുക്ക് ക്യാഷ് ആയി മാറിയതിനു ശേഷം പിന്നെ നമ്മൾ കയ്യിൽ ചെലവായി പോകുന്നു. ബിൽസ് റെസീവബിൾ, ഇങ്ങോട്ട് കിട്ടാനുള്ള ബില്ലുകൾ, ഏതെങ്കിലും എമൗണ്ട് ബില്ലുകളൊക്കെ ഉണ്ടാവും, നമുക്ക് ഇങ്ങോട്ട് കിട്ടാനുള്ള ബില്ല്, റെസീവബിൾ കിട്ടാനുള്ള ബില്ല്. അതേപോലെ തന്നെയാണ് പ്രീപെയ്ഡ് എക്സ്പെൻസ്. പ്രീപെയ്ഡ് എക്സ്പെൻസിനെ കുറിച്ച് നമ്മൾ ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാല് വരും ചാപ്റ്ററിൽ പഠിക്കാൻ പോണേ ഉള്ളൂ. പ്രീപെയ്ഡ് എക്സ്പെൻസ് ഒക്കെ നമുക്ക് ഫൈനൽ അഡ്ജസ്റ്റ്മെന്റ് എന്ന ഭാഗത്ത് ഏറ്റവും കൂടുതൽ പറയാനുള്ള ഒരു ഭാഗം കൂടിയാണ്. എന്താണ് പ്രീപെയ്ഡ് എക്സ്പെൻസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു എക്സ്പെൻസ് നമ്മൾ
മുൻപേ അടയ്ക്കേണ്ട ഡേറ്റിന് മുൻപേ അടച്ചു കഴിഞ്ഞാൽ, അഡ്വാൻസ് ആയിട്ട് പെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ സാലറി കൊടുക്കേണ്ട ഡേറ്റ് ഒരു 8-ാം തീയതി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തത് ഒരു 5-ാം തീയതി തന്നെ കൊടുത്തു, അല്ലെങ്കിൽ അതിന് മുമ്പേ കൊടുത്തു എന്നുള്ള അർത്ഥമാണ് പ്രീപെയ്ഡ്. അങ്ങനെ മുൻകൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് ആ എക്സ്പെൻസ് പിന്നെ ഒരു അസെറ്റ് ആണ് ഏതുവരെ അതിന്റെ കാലാവധി ആവോളം. അതായത് ആ 8-ാം തീയതി ആവോളം, 5-ാം തീയതി സാലറി കൊടുത്തിട്ടുണ്ടെങ്കിൽ 8-ാം തീയതി ആവോളം അത് കറണ്ട് അസെറ്റ് ആയിട്ട് കിട്ടും. അപ്പൊ കുറഞ്ഞ കാലം മാത്രമേ അതിന്റെ നിലനിൽപ്പുള്ളൂ അസെറ്റ് ആയിട്ടുള്ളത്, പെട്ടെന്ന് അത് കൺവേർട്ട് ആവും. അടുത്താണ് അക്രൂഡ് ഇൻകം. അക്രൂഡ് ഇൻകം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കിട്ടാനുള്ള ഇൻകംസ്, അതായത് കിട്ടേണ്ട സമയത്തും കിട്ടാത്ത. ഇപ്പൊ നമുക്ക് നല്ലൊരു ബിൽഡിംഗ് ഉണ്ട്, ആ ബിൽഡിംഗിൽ നമുക്ക് നല്ല റെന്റ് കിട്ടാനുണ്ട്, കിട്ടേണ്ട സമയമായിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. അപ്പൊ കിട്ടാനുള്ളിടത്തോളം കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ കാലാവധി കഴിഞ്ഞു. കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങായി മാറി, കിട്ടോളം നമുക്കത് എന്താണ്, കറണ്ട് അസെറ്റ് ആണ്. അതേപോലെ തന്നെയാണ് ലോൺ പെയ്ഡ്. നമ്മൾ ലോണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ലോൺ ആർക്കെങ്കിലും കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ പേഴ്സണൽ ലോൺ വ്യക്തികൾക്കൊക്കെ നമ്മൾ ലോൺ അനുവദിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് എന്താണ്, കറണ്ട് അസെറ്റാണ്. കാരണം നമുക്ക് അങ്ങോട്ട് കിട്ടാനുള്ളതും അതേപോലെ അഡ്വാൻസ് ആയിട്ട് പെയ്ഡ് ചെയ്തിട്ടുള്ളതൊക്കെ നമുക്ക് എന്താണ്, കറണ്ട് അസെറ്റാണ്. അപ്പൊ ഇത്രയും നമുക്ക് പഠിക്കാനുള്ള കറണ്ട് അസെറ്റിന്റെ എക്സാമ്പിളിൽ പെട്ടതാണ്. അപ്പൊ എന്തൊക്കെയാണെന്നുള്ളത് വീണ്ടും ഞാൻ ആവർത്തിക്കണില്ല, ജസ്റ്റ് നിങ്ങൾക്ക് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് ഒന്നുകൂടി കേട്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. അപ്പൊ ഇതാണ് കറണ്ട് അസെറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ നമ്മുടെ പാർട്ട് 7 നമ്മൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് പാർട്ട് 8 നമുക്ക് ലൈബിലിറ്റിയെ കുറിച്ച് ചർച്ച ചെയ്യാം. അപ്പൊ എന്താണ് ലൈബിലിറ്റി എന്നൊക്കെ ഉള്ളത് നമുക്ക് ആ ഒരു പാർട്ട് 8 നമുക്ക് പറയാം. അപ്പോ നിങ്ങൾ ചെയ്യേണ്ടത് എന്തായാലും ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വരും വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് കമന്റുകൾ മാക്സിമം നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾക്ക് ഡൗട്ട്സുകൾ ഉള്ളത് കമന്റിലൂടെ ചോദിക്കാം. പെട്ടെന്നുള്ള പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൻസറുകളൊക്കെ ഞാൻ ആ കമന്റിൽ തന്നെ ചേർക്കാറുണ്ട്. പിന്നെ ചിലർക്ക് അപ്പൊ തന്നെ ആൻസർ കിട്ടാറില്ല. കാരണം എന്താന്ന് വെച്ചാൽ ചിലത് എനിക്ക് ഒന്നുകൂടി റെഫർ ചെയ്യേണ്ടി വരും, ചിലത് മാത്രമല്ല ചിലതൊന്ന് റെഫർ ചെയ്തിട്ട് അതിനെക്കുറിച്ച് വീഡിയോസുകൾ എനിക്ക് തയ്യാറാക്കേണ്ടി വരും. കാരണം കൂടുതൽ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. അപ്പോ നിങ്ങൾ കമന്റ് ഇട്ടതിന് ശേഷം റിപ്ലൈ ചെയ്തു തന്നില്ലെങ്കിൽ അതിന് വേറൊന്നും തോന്നരുത്. അത് ഇങ്ങനത്തെ ഒരു പ്രശ്നം കൊണ്ട് ചിലത് ഒന്നുകൂടി എനിക്ക് ലെവലാക്കേണ്ടി വരും. അത് അങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് അത് പെട്ടെന്ന് നിങ്ങൾക്ക് മറുപടി കിട്ടാത്തത്. ചിലത് അതിനെ കുറിച്ചുള്ള എന്ത് ചെയ്യും, സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഞാൻ കൂടുതൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ വീണ്ടും നമുക്ക് 8 എന്ന പാട്ടുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സാഫിർജാൻ EX എന്ന യൂട്യൂബ് ചാനലിനെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും 1000 നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ചാനൽ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് അക്കൗണ്ടിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ആവശ്യാർത്ഥം കമ്പ്യൂട്ടർ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളായ ടാലി, പീച്ച്ട്രീ, ക്യുക്ക്ബുക്ക്, മയോബ്, വിങ്സ് തുടങ്ങിയ എല്ലാ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളും പ്രാക്ടീസ് ചെയ്യുവാൻ സാധിക്കുന്ന കമ്പ്യൂട്ടറൈസ്ഡ് കമ്പനി വർക്കുകൾ അടങ്ങുന്ന പ്രാക്ടീസ് ബുക്കും അതുപോലെ തന്നെ ടാലി നിങ്ങൾക്ക് ബേസിക് മുതൽ പഠിക്കുവാനും സാധിക്കുന്ന പുസ്തകങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. സ്പൈറൽ ബൈൻഡിംഗ് രൂപത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ ബുക്കുകൾ ആവശ്യമുള്ളവർ 6238539974 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക.